നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ടൂൾ ഓഫ്സെറ്റ് എങ്ങനെ എടുക്കാമെന്നുള്ളതാണ്. അതിനായി നമ്മളിവിടെ ഒരു വർക്ക് പീസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു സർഫസിലാണ് നമ്മൾ ടൂൾ ഓഫ്സെറ്റ് ചെയ്യാൻ പോകുന്നത്. അതിനെ ഇവിടെ 12-ഇഞ്ചിന്റെ എൻമിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ടൂള് നമ്മൾ വർക്ക് പീസിന്റെ സർഫസിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പ്രൊസീജിയർ. മാക്സിമം വർക്ക് പീസിന്റെ സർഫസിലേക്ക് ക്ലോസ് ആയിട്ട് എത്തിക്കുക. നമ്മളിവിടെ ഒരു പേപ്പറിന്റെ സഹായത്തോടു കൂടിയാണ് ടൂൾ ഓഫ്സെറ്റ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പേപ്പർ ഗ്യാപ്പ് മതി വർക്ക് പീസിനും ടൂളിന്റെ ടിപ്പും തമ്മിൽ. അതിനുശേഷം നമ്മളുടെ പേപ്പർ അതിന്റെ ഗ്യാപ്പിലേക്ക് ഇൻസേർട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ മാക്സിമം അടുത്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഇസഡ് ആക്സിസിന്റെ ഫീഡ് നമ്മൾ കൺട്രോൾ ചെയ്യണം. അതുകൊണ്ട് 10 മൈക്രോണിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്തു. അതിനുശേഷം പേപ്പർ അണക്കിക്കൊണ്ട് തന്നെ ഇസഡ് ആക്സിസ് മൂവ് ചെയ്യുക. പേപ്പർ ടൈറ്റായി എന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ ഹോൾഡ് ചെയ്യുക. നമ്മളുടെ സേഫ്റ്റി മോഡായ 4 എന്ന് പറയുന്ന ഹാൻഡ് വീലിലെ 4-ലേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്യുന്നു. ഇപ്പോൾ ടൂളിൻ്റെ ആക്സിസ് മൂവ് ചെയ്യില്ല, ഒരു സേഫ്റ്റി പ്രിക്കോഷൻ ആണ്. അതിനുശേഷം നമ്മൾ നേരെ ഡിസ്പ്ലേയിലേക്ക് വരിക. ഡിസ്പ്ലേയിൽ മെഷീൻ 0-ൽ നിന്നും ടൂള് ട്രാവൽ ചെയ്ത ഡിസ്റ്റൻസ് നമുക്ക് വേണം. അതിന് മെഷീൻ വാല്യൂ നമുക്ക് കാണണം. ഇവിടെ മെഷീൻ വാല്യൂ -328.56 ആണ്. ആ വാല്യൂ നോട്ട് ചെയ്യുക. ഈ നോട്ട് ചെയ്ത വാല്യൂ നമ്മൾ നേരെ ഓഫ്സെറ്റ് പേജിലേക്ക് പോവുക. ഇവിടെ ഓഫ്സെറ്റ് പേജ് ഉണ്ട്, ഓഫ്സെറ്റ് പേജ് പ്രസ് ചെയ്യുക. നമുക്കിപ്പോൾ വർക്ക് ഓഫ്സെറ്റ് പേജ് ആണ് കാണുന്നതെങ്കിൽ ടൂൾ ഓഫ്സെറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. അതിനുശേഷം നമ്മളുടെ ടൂളിൻ്റെ നമ്പർ ഏതാണോ അതിലേക്ക് ജോമെട്രിക്കൽ ഹൈറ്റിൻ്റെ സെക്ഷനിലുള്ള വാല്യൂ താഴേക്ക് കർസർ കൊണ്ടുവരിക. അവിടെ നമ്മൾ -328.56 ഇൻപുട്ട് ചെയ്യാൻ പോവുകയാണ്. അതിന് ടൈപ്പ് ചെയ്തു. ഇനി ഇൻപുട്ട് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് അവിടെ ഇൻസേർട്ട് ആവും. അതിൻ്റെ കൂടെ തന്നെ കട്ടറിൻ്റെ റേഡിയസ് ആഡ് ചെയ്യാനുള്ള ജോമെട്രിക്കൽ ഡി എന്ന് പറയുന്ന വാല്യൂ നിൽക്കുകയാണ്. അവിടെ നമുക്കത് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ജോമെട്രിക്കൽ ഡിയും അപ്ഡേറ്റ് ആവും. ഓക്കെ, കട്ടറിൻ്റെ റേഡിയസും അവിടെ വരുന്നതായിരിക്കും. ഇത്രയുമാണ് നമ്മളുടെ ഒരു ടൂൾ ഓഫ്സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു നല്ലൊരു ടോപ്പിക്കായിട്ട് കാണാം. താങ്ക് യു സോ മച്ച്.